2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമമരുന്ന് നൽകുകയാണെങ്കിൽ അത് അവരുടെ മരണത്തിന് തന്നെ ചിലപ്പോൾ കാരണമായേക്കാം. മധ്യപ്രദേശിലും രാജസ്ഥാനിലും കഴിഞ്ഞ 2 ആഴ്ചക്കിടെ ഏകദേശം 11 കുട്ടികൾ മരണപ്പെട്ടു. 1 മുതൽ 5 വയസ്സുള്ള കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ചുമമരുന്ന് ബാധിക്കുന്നത്. ലിവറും കിഡ്നിയും വളർന്നു വരുന്നൊരു സ്റ്റേജ് ആയതുകൊണ്ട് ഇങ്ങനത്തെ ഡ്രഗ്സ് മെറ്റബോളൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി അവരുടെ ദേഹത്ത് ഒരിക്കലും ഉണ്ടാവില്ല. വ്യാജ ചുമമരുന്നുകൾ നമ്മുടെ മാർക്കറ്റിൽ വളരെ സുലഭമായിട്ട് അവൈലബിൾ ആണ്. അങ്ങനെ ഒരു മരുന്ന് കഴിക്കുകയാണെങ്കിൽ അവർക്ക് ടോക്സിക് ആവുകയും ചെയ്യും. സോ നിങ്ങളുടെ 2 വയസ്സിൽ താഴെയുള്ള കുട്ടിക്ക് ഇങ്ങനത്തെ പ്രോബ്ലംസ് വരികയാണെങ്കിൽ നോർമൽ സലൈൻ ഡ്രോപ്സ് മാത്രം ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീം ഇൻഹലേഷൻ ചെയ്യാം. പക്ഷേ എന്ത് വന്നാലും ഒരു പ്രോബ്ലം വരികയാണെങ്കിൽ ആദ്യം തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇതെന്താണെന്ന് മനസ്സിലാക്കി ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നുകൾ കഴിക്കുന്നതാണ് നിങ്ങളുടെ കുട്ടിക്കും നിങ്ങൾക്കും സേഫ് ആയിട്ടുള്ള കാര്യം.